ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് ഹരേ അധ്യായം കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 3 കർമ്മയോഗം. 3-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മൾ ഇന്ന്. കർമ്മയോഗം. എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. കുറച്ച് പേരുള്ളല്ലോ. ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യാ? അവിടെ ഉണ്ടോ? ഉണ്ട്. ഇവിടെ ഉണ്ട് മാതാജി. അവിടെ ഉണ്ട്. മാതാജി ഉണ്ട്. അടുത്ത ആള് ഹരേ കൃഷ്ണ. പണ്ട് നമ്മള് മാതാജി വീഡിയോ ഭയങ്കര കാണുന്നുണ്ട്. നമ്മൾ അല്ലേ ക്ലാസ്സിൽ ഉണ്ടോ ചോദിച്ചാ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ ഓണാക്കിക്കോളൂ. എന്തെങ്കിലും നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പുറത്താണ് എന്തെങ്കിലും ആണെങ്കിൽ ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി, എന്നെ കാണുന്നുണ്ടോ? പറഞ്ഞ്. ഹരേ കൃഷ്ണ മാതാജി, എന്നെ കാണുന്നുണ്ടോ? ഉഷാകുമാരി കാണുന്നുണ്ടോ മാതാജി? ഒന്നും വീഡിയോ ഓൺ ആണ്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. എന്താണ് കുഴപ്പം? ഉഷാകുമാരി മാതാജിയെ കാണാൻ പറ്റുന്നില്ല. കാണുന്നില്ല അല്ലേ? മാതാജിയുടെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും സെറ്റിംഗിന്റെ. പ്രശ്നമൊന്നും കാണുന്നില്ല. ആക്സസ് കൊടുക്കാണ്ട് അങ്ങനെ ആയിരിക്കാം ചിലപ്പോ. നോക്കൂട്ടെ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ. ഇല്ല ഒന്നും കാണുന്നില്ല. മാതാജിനെ കാണുന്നുണ്ട്. ബീന മാതാജിനെ കാണുന്നുണ്ട്. മാതാജി കാണുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ കാണുന്നുണ്ടോ? മാതാജി കാണുന്നവരൊക്കെ കാണുന്നുണ്ട്. ആ മാതാജിയുടെ പേര് പക്ഷെ സാംസങ് നഗരയുടെ. മാതാജിയുടെ പേരല്ല വന്നിരിക്കുന്നത്. ഇത്ര നല്ല പേര് പറഞ്ഞു മാതാജി. മാതാജി എന്നെ കാണുന്നുണ്ടോ? കാണുന്നവരൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഞാൻ ഇല്ലാത്തവരോടാണ് വീഡിയോ ഓൺ ആക്കാനായിട്ട് പറഞ്ഞത്. വിജയലക്ഷ്മി നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഓടേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറയും നിങ്ങൾ എന്നോട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 3 കർമ്മയോഗം. 3-ാമത്തെ അധ്യായം. 2-ാം അധ്യായം കഴിഞ്ഞു. നമ്മളിന്ന് 3-ാമത്തെ ദിവസമാണ്. കർമ്മയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഇന്നലെ നമ്മൾ 2-ാമത്തെ അധ്യായം കണ്ടു. എന്തൊക്കെയാ നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ പഠിച്ചത്? 2-ാമത്തെ അധ്യായത്തില് അർജുനന് ഭഗവാൻ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു? ഇന്നലെ കർമ്മയോഗം പറഞ്ഞു കൊടുത്തു, ജ്ഞാനയോഗം പറഞ്ഞു കൊടുത്തു, ഭക്തിയോഗം പറഞ്ഞു കൊടുത്തു, കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്ത് പറഞ്ഞു? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് എന്ത് സംഭവിക്കുന്നു പറഞ്ഞു? ആസക്തി വരും, കാമം വരും, ക്രോധം വരും, സമോഹം, സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം ഒക്കെ സംഭവിക്കുന്നു പറഞ്ഞു. നമുക്കൊക്കെ പറ്റുന്ന കാര്യം തന്നെ. അതൊക്കെ ഇന്നലെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. നമുക്കൊക്കെ മനസ്സിലായി അതൊക്കെ അല്ലെ. ഇനി നമ്മള് 3-ാമത്തെ അധ്യായം കർമ്മയോഗം. അതായത് നമ്മള് ഇന്നലെ പറഞ്ഞു, നമ്മള് ആത്മാവിന് എന്ത് പറഞ്ഞു? ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അത് വേറൊരു ശരീരത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു. നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞു. നമ്മള്
ചെയ്യുന്ന പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിനനുസരിച്ചാണ് നമ്മളെ അടുത്ത ശരീരം തീരുമാനിക്കപ്പെടുന്നത്. ഏത് ശരീരമാണ് എടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചാണ് അത് തീരുമാനമെടുക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ചാണ് നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് അടുത്ത ജന്മം നമ്മളെ തീരുമാനിക്കപ്പെടുന്നത്. ഇപ്പൊ നമ്മള് എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മള് ശരീരം നമുക്ക് സ്വീകരിക്കാം. നമ്മള് ശരീരം വേണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? അങ്ങനെ ഒരു ശരീരം വേണ്ടെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യണം. ഭഗവത് സേവനം ചെയ്താല് നമുക്ക് എന്ത് വേണ്ട? നമുക്ക് അങ്ങനെ ഒരു ശരീരം വേണ്ട. ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. നമ്മളെ വിചാരം ഭയങ്കര സുഖാണെന്ന് ഇവിടെ. പക്ഷെ ഈ ഭൗതിക ലോകം എങ്ങനെയാണെന്നറിയോ? ദുഃഖാലയാണ്, ഒരു കാരാഗ്രഹമാണ്, ജയിലാണത്. നമ്മളെ വിചാരം ഇങ്ങനെയാണ് എല്ലാവരും ജീവിതം എന്നാണ്. പക്ഷെ ഇത് ജയിലാണ് സത്യത്തില്. സുഖം ഇവിടെ ഇല്ല. നമ്മളെ ധാരണ അങ്ങനെയാണ്, ഇവിടെ ഭയങ്കര സുഖാണെന്ന് നമ്മളെ വിചാരം. പക്ഷെ നമ്മൾ പറയാം അങ്ങനെയല്ല, സുഖം ഉണ്ടാവും ദുഃഖം ഉണ്ടാവും എന്നൊക്കെ പറയാം. അത് എവിടെ ഉണ്ടാവുള്ളൂ? ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള ലോകത്ത് സുഖം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ അത് നമുക്ക് അറിയാത്തോണ്ട് നമ്മളെ വിചാരം ഇങ്ങനെയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഇവിടേക്ക് വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യണം. നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നാലേ നമ്മൾ ചെയ്തു പോയ കർമ്മങ്ങൾ, നമ്മൾ അറിഞ്ഞും അറിയാതെ കുറെ പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും അല്ലെ? അതൊക്കെ നമുക്ക് മോചനം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ നാമം ജപിച്ച് നമ്മൾ മാറ്റിയെടുക്കണം അതൊക്കെ. അങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഇന്നത്തെ അധ്യായം കർമ്മയോഗത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാല്, കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട്. മാതാജി, ഒരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ മാതാജി. അത് ഞാന് പുസ്തകത്തിന് 700 രൂപ അയച്ചു. അത് ഇപ്പൊ അവര് പറയുന്ന അവർക്ക് അറിയത്തില്ല, പൈസ അവരുടെ അക്കൗണ്ടിലല്ല പോയിരിക്കുന്നത്, ഇൻസ്കോമിലാണ് പോയിരിക്കുന്നത്. അപ്പൊ അവിടെ വിളിച്ച് ചോദിച്ചപ്പോ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് പുസ്തകം കിട്ടുവോ? മാതാജി എവിടെ അടച്ചത്? നമ്മളിവിടെ അല്ല, ഇസ്കോണിലാണ്. ഇസ്കോൺ എനിക്കൊരു ലിങ്ക് ഇട്ട് തന്നായിരുന്നു ഇസ്കോണിന്റെ. ആരേട്ടെന്ന്? അത് ശോഭന എന്ന് പറയുന്ന ഒരു മാതാജി. നമ്മളിവിടത്തെയാണോ? മാതാജിക്ക് എന്റെ നമ്പർ അറിയാവോ? ഇല്ല, എനിക്കറിയില്ല. അതെ മാതാജി, ജൂലി മാതാജി. ശോഭന മാതാജി ആയിരിക്കും. മാതാജി ഒന്ന് ഇവ നമ്പർ മേടിച്ചിട്ട് ഒന്ന് ഇട്ടത് എനിക്ക് ഒന്ന്. നമ്മളവിടെയാണ് എന്തായാലും ബുക്ക് വരും കേട്ടോ മാതാജി. മാതാജിയുടെ നമ്പർ ഒന്ന് പറയണേ. ഒന്ന് ചാറ്റ് ബോക്സിൽ ഇട്ടാലും മതി. ഗീതാ തങ്കപ്പ മാതാജി, ഒന്ന് ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി മാതാജി ആരാന്ന്. ഗീതാ തങ്കപ്പ മാതാജി. നമ്മളിവിടെയാണ് അടച്ചെന്ന് വെച്ചാൽ ബുക്ക് വരും കേട്ടോ മാതാജി. ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ, പേരൊന്ന് പറഞ്ഞ് അഡ്രസ് കിട്ടിയാൽ മതി. അപ്പൊ ഞാൻ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ, അയച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് പറയാം. 700 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇവിടെ തന്നെ ആവാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ മാതാജിക്ക് ബുക്ക് കിട്ടും. ചിലപ്പോ അയച്ചിട്ടുണ്ടാവും ബുക്ക് അവിടെ നിന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 3 കർമ്മയോഗം. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ കർമ്മം എന്ന് വെച്ചാൽ പ്രവൃത്തി, യോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ട് ചെയ്യുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നതിനാണ് എന്ത് പറയുന്നത്? ബന്ധിപ്പിക്കുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. കർമ്മയോഗം, ഭക്തിയോഗം, യോഗമെല്ലാം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, അതിനാണ് നമ്മള് യോഗം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മയോഗം, നമ്മൾ ചെയ്യുന്ന കർമ്മം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. നമ്മൾ ഇന്നത്തെ അധ്യായം കർമ്മയോഗം മൂന്നാമത്തെ അധ്യായത്തിലേക്ക് പോകാം. കർമ്മയോഗം അധ്യായം 3 കർമ്മയോഗം. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അർജുനന്റെ സംശയമാണ് ഫസ്റ്റ് അർജുനൻ ക്ലിയർ ചെയ്യുന്നത് ഇവിടെ. ജൂലി മാതാജി നമ്പർ ഇട്ടിട്ടുണ്ട് മാതാജി ട്ടോ, നോട്ട് ചെയ്തോളൂ. നോട്ട് ചെയ്യാൻ മതി. ഹരേ കൃഷ്ണ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കീം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഇവിടെ പറയുന്നത് ഹേ ജനാർദ്ദന, ഇവിടെ പറഞ്ഞ ജനാർദ്ദന, ഭഗവാനെ വിളിക്കുകയാണ്. ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഫലകാംക്ഷയോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ്
ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ, ഇപ്പൊ ബുദ്ധി എന്ന് പറയുന്നത് ബുദ്ധി എന്ന് പറയുന്നത് ഇവിടെ കർമ്മയോഗത്തെയാണ് പറയുന്നത്. കർമ്മയോഗം ആണ് കരുതുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം. അതാണ് ബുദ്ധി എന്നിവിടെ പറയുന്നത്. അതാണ് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ കൊണ്ട് ഇവിടെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. എന്തിനാ ഭഗവാൻ വിളിക്കുന്ന ഇവിടെ? ജനാർദ്ദന, കേശവ എന്ന് വിളിക്കുന്നത്. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാല് പരിപാലിക്കുന്നവനാണ്. കേശവൻ, കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് ഭഗവാന് കേശവൻ എന്നും വിളിക്കും. േവ വാക്യേന ബുദ്ധി മോഹായ ശിവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ അത് എനിക്ക് പറഞ്ഞു തരാനാണ് പറയുന്നത്. ഏറ്റവും ശ്രേയസ്കരമായത് ഏതോ അത് തീർത്തു പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ഏറ്റവും ശ്രേയസ്കരമായത് ഏതോ അതെനിക്ക് തത്തേകം വധ എന്ന് പറയുന്നത്. അതായത് ആ ഒന്നിനെ കുറിച്ച്, ആ ശ്രേഷ്ഠമായ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ ആവശ്യപ്പെടുന്നത് ഇവിടെ. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ന കർമ്മണമനാരംഭ്യം നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച്ചാ സന്യാസനാ ദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് കർമ്മം ചെയ്യാതിരുന്നാല് ഒരാൾക്കും എന്തില്ല? കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല. അപ്പൊ ഇവിടെ പറയുന്നത് കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആർക്കും കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരാകാൻ സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മം ചെയ്യേണ്ടതാണെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമ്മള് തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. അത് ചെയ്യാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. എല്ലാവരും അവരവർക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് ചെയ്യേണ്ടതാണ്. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങളുണ്ട്, അത് നമ്മൾ അനുഷ്ഠിച്ചേ പറ്റൂ എന്നിവിടെ ഭഗവാൻ പറയാണ്. അല്ലാതെ മൂന്നാമത്തെ ശ്ലോകം ലോകേസ്മിൻ ദ്വിവിധ നിഷ്ഠ പുരാ പ്രോക്ത, അതാണല്ലോ ഇതിൽ കാണുന്നത്. മാതാജി എല്ലാ ശ്ലോകം എടുക്കണ്ടാവില്ല. ബുക്ക് നോക്കണ്ട മാതാജി, ബുക്ക് അടച്ചു വെച്ചോളൂ. ഇപ്പൊ ബുക്ക് നോക്കണ്ട, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചാ മതി കേട്ടോ. ഇപ്പൊ ക്ലാസ്സിൽ ഇരിക്കുമ്പോ നിങ്ങൾ ബുക്ക് തുറന്നാലും നിങ്ങൾക്ക് ക്ലാസ് കിട്ടില്ല. കാരണം ഒന്നാമത്തെ നമ്മള് എല്ലാ ശ്ലോകം എടുക്കില്ല എന്ന് പറഞ്ഞില്ലേ, നമ്മളത് കണക്ട് ചെയ്തിട്ടായിരിക്കും പോകാം. നിങ്ങൾ ബുക്ക് എടുത്തിരുന്നാൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇവിടെ ഞാൻ പറയണ കേട്ടാ മതി. ഇപ്പൊ ഹരേ കൃഷ്ണ മാതാജി, ഇപ്പൊ കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയണത്? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. ഓരോരുത്തരും അവരവർക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതാണ്. മാത്രമല്ല സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. കാരണം കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മം ചെയ്താലല്ലേ ഫലം അനുഭവിക്കേണ്ടി വരാ. അപ്പൊ കർമ്മം ചെയ്യണ്ടെന്ന് വിചാരിച്ചാല് അത് നടക്കുന്ന കാര്യമല്ല. കർമ്മം നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മളൊക്കെ ഗൃഹസ്ഥരാണ് അല്ലെ. അപ്പൊ നമുക്ക് 4 ആശ്രമങ്ങളുണ്ട്. പറയാ എന്താണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, 4 ചതുർത്ഥാശ്രമങ്ങൾ. ഈ ചതുരാശ്രമങ്ങളില് ഫസ്റ്റ് നമ്മൾ ബ്രഹ്മചര്യം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഗൃഹസ്ഥം, 3ാമത്തെ വാനപ്രസ്ഥം, 4ാമത്തെ സന്യാസം. അപ്പൊ ഫസ്റ്റത്തെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു 25 വയസ്സ് വരെയുള്ള പ്രായം നമുക്ക് എന്ത് പറയാം? ബ്രഹ്മചര്യാണെന്ന് പറയാം. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായം. അപ്പൊ നമുക്ക് എന്ത് മാത്രമേ ഉള്ളൂ? പഠിക്കാന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ബ്രഹ്മചര്യം. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു? അടുത്ത സ്റ്റേജിലേക്ക് കടന്നു, ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. പഠിപ്പ് കഴിഞ്ഞു, ജോലി നേടി, വിവാഹം കഴിച്ചു, കുട്ടികളായി, കുടുംബമായി. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു. അതൊക്കെ നമ്മൾ ഏതിൽ വരുന്നതാണ്? ഗൃഹസ്ഥത്തിന്റെ പീരീഡിൽ വരുന്നതാണ്. ഒപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്തു പോകണം. അത് കഴിഞ്ഞ് ഒരു 50 വയസ്സ് ആയിക്കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടന്നു, വാനപ്രസ്ഥം. കുട്ടികളൊക്കെ വലുതായി, അവരൊക്കെ വിവാഹം കഴിച്ചു കൊടുത്തു. അപ്പൊ പിന്നെ നമ്മൾ എന്താണ്? ഇനി അവർക്ക് ചുമതലകളൊക്കെ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കാണ്, വാനപ്രസ്ഥം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന്റെ നാമമൊക്കെ ജപിച്ച് ഭഗവത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ അങ്ങനെ പോകാം. അത് കഴിഞ്ഞ്
പിന്നെ നമ്മൾ കഴിഞ്ഞു വരുന്ന പീരീഡ് ഒരു 25 വർഷം കൂടി കഴിയുമ്പോൾ നമുക്ക് എന്തായി 50 കഴിഞ്ഞു 75 വയസ്സ് കഴിഞ്ഞ് നമ്മളുണ്ടെങ്കിൽ നമ്മൾ അടുത്തേക്ക് അവിടേക്ക് കിടക്കുക, സന്യാസത്തിലേക്ക് കിടക്കും. അതായത് ഫുള്ള് പരിത്യജിക്കുക. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല. എന്താണ് മറ്റേത് നമ്മൾ വാനപ്രസ്ഥം നമ്മൾ കുടുംബത്തിലുണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവത് സേവനങ്ങളൊക്കെ ചെയ്തു പോകുന്നു. ഇനി 75 വയസ്സ് കഴിഞ്ഞ് നമുക്ക് എന്താണ്, അതുമില്ല, നമ്മൾ ഫുള്ള് പരിത്യാഗി, ഇനി ഒന്നായിട്ടും ബന്ധമില്ല, ഭഗവാന്റെ സ്മരണ മാത്രം. അതാണ് എന്ത് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ 4 സ്റ്റേജസ് ആണ് നമുക്ക് ഉള്ളത്. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ചതുരാശ്രമങ്ങൾ, 4 ആശ്രമങ്ങൾ എന്ന് പറയുന്നത്. ഇതില് ഇപ്പൊ നമ്മൾ നേരെ സന്യാസത്തിലേക്ക് കടന്നു. ഇപ്പൊ ബ്രഹ്മചര്യം കഴിഞ്ഞു, ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. ഗൃഹസ്ഥത്തിലേക്ക് കടന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, വിവാഹം കഴിച്ചു, കുട്ടികളുണ്ട്, കുടുംബമുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അത് പറ്റുന്നില്ല, നമുക്ക് നോക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ കടമകളൊക്കെ നമ്മൾ വിട്ട് നമ്മൾ നേരെ സന്യാസത്തിലേക്ക് കടന്നു എന്ന് വിചാരിക്കും. നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഓരോ ആശ്രമങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമകൾ നിർവഹിക്കാതെ നമ്മൾ സന്യാസത്തിലേക്ക് കടന്നാൽ എന്താ സംഭവിക്കുക, നമുക്കത് മുഴുവനാക്കാൻ പറ്റില്ല. നമുക്കത് മുഴുവനാക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ രൂപം കൊണ്ട് സന്യാസിയായിരിക്കും നമ്മള്. പക്ഷെ നമ്മൾ എങ്ങനെയായിരിക്കും, മനസ്സിൽ നമ്മളെ വിചാരം എന്തായിരിക്കും, എന്റെ കുടുംബത്തിൽ എല്ലാവരും എന്ത് ചെയ്യണം, അവന്റെ മക്കൾ എന്തെടുക്കണം, അവന്റെ അച്ഛനും അമ്മ എന്ത് ചെയ്യണമെന്നായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് സന്യാസി ആവണമെങ്കിൽ തന്നെ നമ്മൾ എന്ത് വേണം, നമ്മൾ ചെയ്യേണ്ട കടമകളെല്ലാം നിർവഹിച്ചിട്ട് വേണം നമ്മൾ ഏതിലേക്ക് കടക്കാൻ, സന്യാസത്തിലേക്ക് കടക്കാൻ. അതെല്ലാം നേരെ ബ്രഹ്മചര്യം കഴിഞ്ഞ് നേരെ സന്യാസത്തിൽ പോയി, അതായത് വേറെ ഒന്നുമില്ല, നമ്മൾ നേരെ സന്യാസത്തിലേക്ക് കടക്കുന്നത് വേറെ. പക്ഷെ നമ്മുടെ ഗൃഹസ്ഥരെ കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞത്. നമ്മൾ ഓരോ സ്റ്റേജസിലും ഓരോ ആശ്രമത്തിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മുഴുവനാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത സ്റ്റേജസിലേക്ക് പോകാൻ. അല്ലെങ്കിൽ ഇതും ഉണ്ടാവില്ല, അതും ഉണ്ടാവാത്തൊരവസ്ഥ വരും. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്, സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് കടക്കാൻ, സന്യാസത്തിലേക്ക് കടക്കാനായിട്ട്. അപ്പൊ കർമ്മം ചെയ്യണം എന്നുള്ളത് ഭഗവാൻ അവിടെ നമ്മളോട് തീർത്ത് പറഞ്ഞു. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അത് എങ്ങനെ ചെയ്യണം കർമ്മം? യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. അപ്പൊ കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? യജ്ഞം എന്ന നിലയിൽ, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുന്നേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. അപ്പൊ കർമ്മം അനുഷ്ഠിക്കണം, അത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്തെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനോട് പറയുന്നത് കർമ്മം ചെയ്യണം. ആ കർമ്മം എങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. യജ്ഞം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയാം നമുക്ക്. അപ്പൊ അങ്ങനെയായിരിക്കണം ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? ഈ ഭൗതിക ലോകത്തോട് നമ്മളെ ബന്ധിക്കില്ല. അല്ലെങ്കിലോ നമ്മൾ ഭൗതിക ലോകത്തോട് നമ്മളെ ബന്ധിച്ചിരിക്കും. അതുകൊണ്ട് നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കണം. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഇനി അതിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. യജ്ഞശിഷ്ടാശിനാ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി പൂജ്യതേ ത്വഹം പാപം യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞങ്ങളില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ എന്ത് ചെയ്യും? സർവ്വ പാപങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. നമ്മളിപ്പോ യജ്ഞം എന്ന നിലയിൽ അർപ്പിക്കണം എന്ന് പറഞ്ഞില്ല. അപ്പൊ യജ്ഞങ്ങളില് നമ്മൾ നിവേദിക്കപ്പെടുന്ന അന്നം, ആ അന്നം നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കാൻ എടുക്കുന്നത് മുഴുവനും ഭഗവാന് നിവേദിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അത് സ്വീകരിക്കുന്നതെങ്കിൽ നമുക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് മാത്രം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലോ പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. നമ്മളത് പാപത്തെയാണ് ഭുജിക്കുന്നത് പറയുന്നത്. എന്തുകൊണ്ടാണ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഇസ്കോണില് ഭഗവാന് നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ഭഗവാന് നിവേദിച്ചതിന് ശേഷം നമ്മൾ സ്വീകരിക്കുന്ന രീതിയാണ്. അപ്പൊ അത് ഭഗവാന് നിവേദിക്കുന്നതാണിത്. എല്ലാ
അല്ലാതെ നമ്മൾ കഴിക്കാൻ എങ്ങനെയാ എടുക്കുന്നത് അതേപോലെ നമ്മൾ എന്ത് ചെയ്യും, ഓരോരോ പ്ലേറ്റിലാക്കിയിട്ട് നമ്മൾ ഭഗവാന് വെക്കും. അതിലൊരു തുളസിയിലയും കൂടി ഇട്ടിട്ടാണ് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അത് നമുക്ക് പാലുൽപ്പന്നങ്ങളാവാം, തൈരാകാം, നമ്മൾ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ, ചോറ്, കറികൾ അതെല്ലാം വെക്കും, പഴവർഗ്ഗങ്ങളെല്ലാം വെക്കും. ഇതൊക്കെ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ അത് സ്വീകരിക്കും. ഇതാണ് ചെയ്യുന്നത്. കാരണം ഭക്ഷണം നമ്മൾ അതിന്റെ അവബോധം നമ്മുടെ അവബോധം ഭക്ഷണം നമ്മളെ സ്വാധീനിക്കുന്നതാണ്, നമ്മുടെ അവബോധത്തെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിന്റെ പാപങ്ങളില്ലാതെ ഭഗവാന്റെ കാരുണ്യം നമ്മൾ സ്വീകരിക്കുന്നു. അപ്പൊ എന്തിനാണ് നമ്മൾ അത് ചെയ്യുന്നതും കൂടി പറയാണ് ഇവിടെ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാസമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്ത് വേണം? ധാന്യങ്ങൾ വേണം. ആ ധാന്യങ്ങളാണെങ്കിലോ മഴ മൂലമാണ് അത് ഉണ്ടാകുന്നത്. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങളാണെങ്കിലോ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് യജ്ഞങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനായിട്ട് ധാന്യങ്ങൾ ആവശ്യമാണ്. ആ ധാന്യങ്ങള് മഴ മൂലമാണ് നമുക്ക് കിട്ടുന്നത്. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഈ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാലോ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മളെ വിധിപ്രകാരമുള്ള കർമ്മത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം, ഇത് നമുക്ക് ഒന്നുകൂടി ക്ലിയർ ആക്കി തരും. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രങ്ങൾ, വേദങ്ങൾ മുഴുവൻ എവിടെ നിന്നാണ് കിട്ടിയത്? എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ വേദങ്ങൾ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കും. എല്ലാ വേദങ്ങളും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആ വേദങ്ങള് ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ആ വേദങ്ങള് ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് കൊടുത്തു, വ്യാസ മഹർഷിക്ക് കൊടുത്തു. അങ്ങനെ നമുക്ക് വേദങ്ങൾ മനസ്സിലാക്കി. ആ വേദങ്ങളില് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഓരോ യുഗത്തിലും ചെയ്യേണ്ട കർമ്മത്തെ കുറിച്ച് പറയുന്നു. ആ കർമ്മത്തിന്റെ പ്രകാരം നമ്മൾ എന്ത് ചെയ്യും? യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. ഭഗവാനും കർമ്മങ്ങൾ പ്രകാരം നമ്മളോട് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അത് നമ്മൾ അനുഷ്ഠിക്കും. അപ്പൊ അത് പ്രകാരം നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അതായത് ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മഴ കിട്ടും. ആ മഴ കിട്ടുമ്പോൾ നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാക്കും. ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വിഭവങ്ങൾ ഉണ്ടാക്കും. ആ വിഭവങ്ങൾ നമ്മൾ ആർക്ക് സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കും. അപ്പൊ നമുക്ക് ഈ വിഭവങ്ങൾ ഉണ്ടാക്കാൻ കാരണക്കാരൻ ആരാണ്? ശരിക്കും ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന് തന്നെ നമ്മൾ അത് തിരിച്ച് സമർപ്പിച്ചിട്ടാണ് നമ്മൾ അത് സ്വീകരിക്കേണ്ടത്. അപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാണ് ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന്? കാരണം ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വേദങ്ങൾ ഭഗവാൻ തന്നതാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നതും എല്ലാം പ്രവർത്തിക്കുന്നതും ആരിലൂടെയാണ്? ഭഗവാനിലൂടെയാണ്. നമ്മൾ ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അതനുസരിച്ച് നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ നമുക്ക് മഴ ലഭിക്കും. മഴയിലൂടെ നമുക്ക് ധാന്യങ്ങൾ കിട്ടും. ആ ധാന്യങ്ങളിലൂടെ നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നമ്മൾ അത് ആർക്ക് തന്നെ സമർപ്പിക്കുന്നു? ഭഗവാന് തന്നെ സമർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ സന്തോഷമായി കഴിഞ്ഞ എന്തായി? നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ ആത്മസാക്ഷാത്കാരം നേടാന്ന്. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴിയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ക്ലിയർ ആയോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അറിയേണ്ടത് ഇനി ഓരോ സമയത്തും യജ്ഞങ്ങളെ കുറിച്ചില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ പറഞ്ഞു. അതനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യും, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പൊ നമുക്ക് ഓരോ സമയത്തും എന്താണ് നമ്മുടെ കർമ്മം നമ്മൾ അറിയണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഇവിടെ പറയുന്നത് 4 യുഗങ്ങളാണുള്ളത്. 4 യുഗങ്ങളുണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ആദ്യത്തെ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പൊ സത്യയുഗത്തില് പറഞ്ഞിരിക്കുന്നത് ധ്യാനമാണ്. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം എന്തായിരുന്നു? ധ്യാനിക്കുക എന്നുള്ളതാണ്. നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാൻ സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ധ്യാനിക്കുക എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സത്യയുഗത്തിലുള്ള മനുഷ്യരുടെ ആയുസ് എന്ന് പറയുന്നത് 1,00,000 വർഷമാണ് സത്യയുഗത്തിലെ ഉള്ള ജനങ്ങളുടെ ആയുസ്. 1,00,000 വർഷം സത്യയുഗത്തിലുള്ള ജനങ്ങളുടെ ആയുസ് 1,00,000 വർഷമാണ്. സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ധ്യാനം ആണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ധ്യാനിക്കുക എന്നുള്ളതാണ്. കാരണം 1,00,000 വർഷമാണ് അവിടെ ആയുസ്. അപ്പൊ ഇഷ്ടത്തിന് വർഷങ്ങളുണ്ട് എന്ത് ചെയ്യാൻ? ധ്യാനം ചെയ്യാനും തപസ് ചെയ്യാനൊക്കെ കുറെ വർഷങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയാണ് സത്യയുഗത്തില്. അത് കഴിഞ്ഞ് അടുത്ത യുഗം ത്രേതായുഗം വന്നപ്പോ ജനങ്ങളുടെ ആയുസ് 10,000 ചുരുങ്ങി, 10,000 മാറി. അപ്പൊ ത്രേതായുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് യജ്ഞമാണ്.
ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കർമ്മം യജ്ഞം ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ 10,000 വർഷമാണ് ആയുസ് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോഴാണെങ്കിലോ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കർമ്മം വിഗ്രഹാരാധന ചെയ്യാന്നുള്ളതാണ്. ആത്മസാക്ഷാത്കാരത്തിനായിട്ട് വിഗ്രഹാരാധന ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവിടെ വന്നപ്പോ നമ്മുടെ ആയുസ് 10,000-ൽ എത്രയായിട്ട് കുറഞ്ഞു? 1000 ആയിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോഴാണെങ്കിലോ കലിയുഗം വന്നപ്പോ നമ്മുടെ ആയുസ് 100 കുറഞ്ഞു. നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഹരിനാമ സങ്കീർത്തനം. കലിയുഗം എപ്പോഴാണ് നടക്കുന്നത്? കലിയുഗം ഏത് യുഗാണ്? കലിയുഗം. ഇപ്പൊ കലിയുഗം നടക്കണം അല്ലെ? ഇപ്പൊ നമ്മൾ കലിയുഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്? ഹരിനാമ സങ്കീർത്തനം ചെയ്യുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട യജ്ഞം ഹരിനാമ സങ്കീർത്തനം. നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യാന്നുള്ളതാണ് കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട ധർമ്മം എന്ന് പറയുന്നത്. കാരണം ദ്വാപരയുഗത്തിലോ മാഡം? വിഗ്രഹാരാധന. ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന കേട്ടോ. സത്യയുഗത്തില് എന്താ പറഞ്ഞത്? നിങ്ങൾ സ്ലൈഡ് കാണുന്നില്ലേ? ഹരേ കൃഷ്ണ. അതാണ് ചോദിച്ചത്, കാണുന്നില്ല ചോദിക്കാൻ കാരണം അതാ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 4 യുഗത്തില് അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് കലിയുഗത്തിൽ നമ്മളോട് ഹരിനാമം ജപിച്ചാൽ മതി എന്ന് പറയാൻ കാരണം, നമുക്കിപ്പോ വിഗ്രഹാരാധന ചെയ്യാ, യജ്ഞങ്ങൾ ചെയ്യാ, ധ്യാനം ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ നമുക്ക് 100 വർഷം ആയുസ് പറഞ്ഞുള്ളൂ. അതില് ബുദ്ധിബോധം വരുന്നത് തന്നെ എത്ര വയസ്സ് കഴിയുമ്പോഴല്ലേ? പിന്നെ കുറെ വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ആരോഗ്യമില്ലാണ്ടായി മാറും. അപ്പൊ നമുക്ക് ധ്യാനം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വർഷങ്ങളോളം ധ്യാനവും തപസ്സും ചെയ്യണം. ആകെ 100 വർഷമാണ് മാക്സിമം ഉള്ളത്. ഇപ്പൊ അതും ഇല്ല, 60-70 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ അല്ലെ? അല്ലെങ്കിൽ പോട്ടെ 80 അങ്ങനെയൊക്കെ പോണ്ടാവുക. എന്നാലും നമ്മൾ 100 പിടിക്കാം. അപ്പോ യജ്ഞങ്ങളും വിഗ്രഹാരാധന നമ്മളെ മനസ്സിൽ വരും. വിഗ്രഹാരാധന. അപ്പൊ എന്തുകൊണ്ടാണ് കലിയുഗത്തിൽ നമ്മളത് പറയുന്നത്? നമുക്കറിയാം കലിയുഗം എന്ന് പറഞ്ഞാല് കാപ്പട്യങ്ങളുടെ യുഗമാണ് കലിയുഗം. കലിയുടെ യുഗം കാപ്പട്യങ്ങൾ നിറഞ്ഞ യുഗമാണ്. നമ്മൾ പിന്നെ എന്താ പറയാ, ശുദ്ധമായിട്ടുള്ളതൊന്നും നമുക്ക് എവിടെ ഉണ്ടാവില്ല. കലിയുഗത്തിൽ വളരെ കുറവാണ്. മടിയന്മാരാണ് കലിയുഗത്തിലുള്ളത്. ഞാൻ പറയുന്നതല്ല, ഭാഗവതം പറയുന്നതാണ്. അപ്പൊ കലിയുഗത്തിലുള്ളവര് മടിയന്മാരാണ്, അലസന്മാരാണെന്നാണ് പറയുന്നത്. അപ്പോ കലിയുഗത്തില് ഇപ്പൊ നമ്മൾ വിഗ്രഹാരാധന നടത്തുകയാണെങ്കിലും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിലും പിന്നെന്താണ്, ശുദ്ധരായിട്ടുള്ളവരുണ്ടാവില്ല. ഇപ്പൊ നമ്മളൊരു ബ്രാഹ്മണ കുലത്തില് ബ്രാഹ്മണനായിട്ട് ജന്മം എടുത്തതാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് ഒരു ബ്രാഹ്മണന്റേതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആ വ്യക്തിക്ക് ചെയ്യുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ആ വിഗ്രഹാരാധന ചെയ്യാനായിട്ട് ഒരു വ്യക്തിക്ക് ഒരു യോഗ്യത ഉണ്ടാവും അല്ലെ? ആ യോഗ്യത ആ വ്യക്തിക്ക് ഇല്ലെങ്കിൽ എന്താണ്, ആ ചെയ്യുന്നത് വെറുതെ യാന്ത്രികമായ ഒരു പ്രവൃത്തി എന്നല്ലാതെ അതുകൊണ്ട് ഫലം കിട്ടുണ്ടാവില്ല. നമ്മളൊരു എക്സസൈസ് ചെയ്യണ പോലെ അത് ചെയ്യണമെന്നല്ലാതെ ആ ചെയ്യുന്ന വ്യക്തിക്ക് അതിനുള്ള യോഗ്യത ഉണ്ടാവണമെന്നില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കള്, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന പൂക്കള്, ഭഗവാന് സമർപ്പിക്കുന്ന പൂക്കള്, മേടിക്കുന്ന പൂക്കളാണെങ്കിൽ എന്താണ്, വിഷമടിച്ച പൂക്കളായിരിക്കും കിട്ടുന്നത്. പിന്നെ നെയ്യ്, നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യ് എങ്ങനെയാണ്? വിഷം കലർച്ച മായം കലർന്ന നെയ്യാണ് കിട്ടുന്നത് അല്ലെ? മേടിക്കാൻ കിട്ടുന്നതൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പൊ നമുക്ക് പ്യുവർ ആയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വസ്തുക്കളൊന്നും കിട്ടണമെന്നില്ല. അപ്പൊ വിഗ്രഹാരാധന ചെയ്യണമെങ്കിലും യജ്ഞങ്ങൾ അനുഷ്ഠിക്കണമെങ്കിലും ഒക്കെ ഇതൊക്കെ നമുക്ക് എന്ത് വേണം? ശുദ്ധമായിട്ടുള്ള അത്രയും ക്ലിയർ ആയിട്ട് പ്യുവർ ആയിട്ടുള്ള വസ്തുക്കൾ ഉണ്ടെങ്കിലേ നമുക്ക് ഇതിനൊക്കെ ചെയ്യുന്നതിന്റെ ഫലം കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവില്ല? ചെയ്യുന്ന വ്യക്തിക്ക് ശുദ്ധത വേണം, ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് ശുദ്ധത വേണം. ഇതൊന്നും നമുക്ക് കലിയുഗത്തിൽ പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അതായത് എല്ലാം മറ്റൊന്നിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് കലിയുഗത്തില്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ത് മാത്രമാണ്? ശരിക്കും നാമസങ്കീർത്തനം, ഹരിയുടെ നാമം ജപിക്കാന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതിന് നമുക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിലൊരു ജപമാല ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തിൽ നമ്മളെടുത്ത് നാമം ജപിക്കാനാണ്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മം നാമജപമാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റത് ചെയ്യാം, പക്ഷെ എന്തുണ്ടാവില്ല? ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടുണ്ടാവില്ല. ചിലപ്പോ നമ്മൾ വിഗ്രഹാരാധന ചെയ്യാം, അപ്പൊ ഭഗവാനെ കുറച്ച് സേവനം ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനോടൊരു അടുപ്പം തോന്നുന്നല്ലാതെ നമ്മൾ വിഗ്രഹാരാധന ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ ഭഗവത്ഗീത 10-ാമത്തെ അധ്യായം 25-ാമത്തെ ശ്ലോകത്തില്, ഭാഗവതത്തില് 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകത്തിലും 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിലും എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്? ഈ നാമജപത്തെ കുറിച്ചും
ഈ നാമജപത്തെ കുറിച്ചും ഈ ഭഗവാൻ നാമരൂപത്തിലാണ്, കലിയുഗത്തിൽ ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിക്കുന്നത്, കലിയുഗത്തിലെ ധർമ്മം നാമജപമാണെന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ കലിയുഗത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമ്മൾ കലിയുഗത്തിൽ ചെയ്യേണ്ട ധർമ്മം എന്ന് പറയുന്നത്. അതിന് ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അവതരിച്ച് രഹസ്യ അവതാരം ഭഗവാന്റെ വരുന്നതാണ്. ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ സ്വയം രഹസ്യമായിട്ടുള്ള ഒരു അവതാരമാണ് ഭഗവാന്റെ. ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ ലക്ഷ്യം എന്തായിരുന്നു? നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഭഗവാന്റെ ലക്ഷ്യം. ശ്ലോകം 32 പറയുന്നതും അത് തന്നെയാണോ മാതാജി? ഏത് നാമസങ്കീർത്തനം യസ്യ എന്ന് പറഞ്ഞിട്ട് ശ്രീമദ് ഭാഗവതത്തിലുള്ള ശ്ലോക പ്രഭു. അത് റെഫറൻസ് ഇട്ടതാണ്, ഞാനത് എടുക്കാത്തത്. എടുത്താൽ നമ്മളെ സമയം പോകുന്നതുകൊണ്ട് എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്, ഭഗവത്ഗീതയിലല്ല, ശ്രീമദ് ഭാഗവതത്തിൽ 11ാമത്തെ സ്കന്ധം 5ാം അധ്യായം 32ാമത്തെ ശ്ലോകം, ശ്രീമദ് ഭാഗവതം 12ാമത്തെ സ്കന്ധം 3ാം അധ്യായം 51ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ രഹസ്യ അവതാരം ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ട് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ഉദ്ദേശം? മഹാപ്രഭുവിന്റെ. ഭഗവാൻ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ട് ഉദ്ദേശം ഒരു ഭക്തന്റെ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭക്തനായിട്ട് എങ്ങനെയാണ് ഒരു ഭക്തന്റെ ഒരു മനോഭാവം എന്തായിരിക്കണമെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ട് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ഉദ്ദേശം? ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോ ഭഗവാന്റെ ഉദ്ദേശം. അങ്ങനെ ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ളത് നിത്യാനന്ദ പ്രഭു. ആ നിത്യാനന്ദ പ്രഭു ആയിട്ട് വരുന്നത് ബലരാമനാണ്. പിന്നെ അദ്വൈതാചാര്യൻ, മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപമാണ് അദ്വൈതാചാര്യൻ. പിന്നെ ഗദാധര പണ്ഡിതായിട്ട് രാധാറാണിയും ശ്രീവാസൻ എന്ന് പറഞ്ഞാല് ആരാണ്? നാരദ മഹർഷി. ഈ 5 പേര് പഞ്ചതത്വം എന്നാണ് ഇവരെ പറയുന്നത്. 5 ഗുരുക്കന്മാരാണ് ഇവര്. അപ്പൊ ഇവരാണ് നമ്മൾ എന്നിട്ട് എന്ത് പറ്റുന്നത്? ഈ മഹാമന്ത്രം ജപിക്കാനായിട്ട് നമ്മളോട് പറയുന്നത്. കാരണം ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ഈ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പൊ നമ്മൾ ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്നും എന്ത് ചെയ്യുന്നത്? നാമസങ്കീർത്തനം ചെയ്യാനായിട്ട് തുടങ്ങുന്നത്, നാമം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമനും, അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപം. പിന്നെ ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണി, ശ്രീവാസൻ എന്ന് പറയുന്നത് ആരാണ്? നാരദ മഹർഷി. അങ്ങനെയാണ് ഈ 5 പേര്. ഇവരാണ് ഗുരുതത്വം അല്ലെങ്കിൽ പഞ്ചതത്വം എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഗുരുക്കന്മാരാണ് ഇവർ 5 പേരെ നമ്മൾ നമിച്ചുകൊണ്ടാണ് നാമജപം തുടങ്ങുന്നത്. പറയാം, നമുക്ക് നാളെ മറ്റന്നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരാം. അപ്പൊ നമ്മള് ജപിക്കേണ്ട മന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നാണ് മന്ത്രം ജപിക്കാനായിട്ട് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ഈ കലിയുഗത്തില് നമുക്ക് ചെയ്യാനായിട്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനാണ് നമ്മളോട് പറയുന്നത് കലിയുഗത്തില്. അപ്പൊ ഈ മന്ത്രം നമ്മൾ ജപിക്കുക എന്നുള്ളതാണ് ആര് പറഞ്ഞത്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ട് പറയുന്നത്. കലിയുടെ ഈ യുഗത്തില് നമ്മൾ ജപിക്കേണ്ടത് ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യാന്ന് മാത്രമാണ് പറയുന്നത്. അപ്പൊ ഇനി അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? യത്യതാചരതി ശ്രേഷ്ഠ സപ്തദേവേതരോജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. ഒരു അർജുനനോട് ഭഗവാൻ പറയാണ്, നീ അതുകൊണ്ട് എന്ത് ചെയ്യരുത്? യുദ്ധം ചെയ്യാതെ മാറി നിൽക്കരുത്. കാരണം നീ ആരാണ്? വില്ലാളി വീരനായിട്ടുള്ള അർജുനനാണ് അല്ലെ പാണ്ഡവരില്. അപ്പൊ അതുകൊണ്ട് നീ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്. അപ്പൊ നീ യുദ്ധം ചെയ്യാതെ മാറി നിന്ന് എന്താ സംഭവിക്കുക? നിന്നെ മറ്റുള്ളവരും അനുകരിക്കും. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യരുത്? മാറി നിൽക്കരുത്. കാരണം ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. അപ്പൊ മാതൃകാപരമായ പ്രവർത്തികളിൽ ഒരാൾ സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകത്തെല്ലാവരും ആദരിക്കുകയും ചെയ്യും. അതെപ്പോഴും നീ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്.
എന്നിട്ട് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കണേ? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവാച്ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് പറയാണ്, എനിക്കില്ലാത്തതായോ എനിക്ക് ആവശ്യമായിട്ടുള്ളതായോ യാതൊന്നുമില്ല, എന്നിട്ടും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, കാരണം ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെയാണ്. ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്, ഭഗവാൻ സൃഷ്ടിച്ചതാണ്, ഭഗവാനാണ് ഈ ലോകത്തിന്റെ നാഥൻ. ഭഗവാന്റെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല, ഭഗവാൻ ആവശ്യമായിട്ടുള്ളത് ഒന്നും ഭഗവാന് ആവശ്യമില്ല. എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മം ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചു മനുഷ്യരൂപത്തില്. ഇപ്പൊ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ വന്നു. അപ്പൊ ഒരു മനുഷ്യനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോഴും ഭഗവാൻ ഒരു ഭർത്താവിന്റെ കടമകളും ഒരു മകന്റെ കടമകളും എല്ലാം കൃത്യമായിട്ട്, രാജാവിന്റെ കടമകളെല്ലാം കൃത്യമായിട്ട് ഭഗവാൻ ചെയ്തു പോന്നു. എന്തുകൊണ്ടാണത്? മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാല് നമ്മൾ ആ ജന്മങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചേ മതിയാവും. നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് നമ്മൾ ചെയ്യേണ്ടതാണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആര് ചെയ്തത്? അതൊക്കെ ഭഗവാൻ ചെയ്ത് കാണിച്ചത്. അതുകൊണ്ടാണ് അർജുനോട് പറയണത്, കാരണം എന്താണ്? നമ്മള് ചെയ്ത് കാണിക്കണം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് മാതൃക. ഇവിടെ പറഞ്ഞത് കഴിഞ്ഞ ശ്ലോകത്തിൽ അതാ പറഞ്ഞ, ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും ജനങ്ങൾ അതിനെ അത് അനുകരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ട് അർജുനനോട് പറയാണ്, എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, പക്ഷെ ഞാനും അത് ചെയ്ത് കാണിച്ചു എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഭഗവാൻ എന്താ പറയണത്? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണിത് നിർവഹിക്കുന്നത്. അപ്പോ മിഥ്യാഹങ്കാരം കൊണ്ട് ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനാണെന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. പക്ഷേ സത്യത്തിൽ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതെല്ലാം നിർവഹിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, മിഥ്യാഹംഭാവം കൊണ്ട് ജീവാത്മാവ് വിചാരിക്കുകയാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനാണെന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. സത്യത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങളാണ് നിർവഹിക്കുന്നത്. ഈ കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത് ഭൗതിക പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്. അപ്പൊ 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് നമ്മള് ചെയ്യുന്നത് എല്ലാം നിർവഹിക്കുന്നത്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട തീരുമാനിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ഈ സർവാണി കർമാണി തന്യാസ്യാധ്യാത്മ ചേതസ നിരാശിർ നിർമ്മമോ ഭൂത്വ യുദ്ധസ്വ വിഗതജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ അർജുനനോട് പറയാണ്, അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ നീ എന്ത് ചെയ്യണം? അപ്പൊ അതുകൊണ്ട് നിന്റെ കർമ്മം നീ ചെയ്തോളൂ. എങ്ങനെ ചെയ്യണം? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭേച്ഛയില്ലാതെ, ഉടമസ്ഥാവകാശ ബോധമില്ലാതെ, അലസതയില്ലാതെ നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കണം. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭം ആഗ്രഹിക്കാൻ പാടില്ല, ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. എല്ലാ കർമ്മങ്ങളും ചെയ്തത് ഞാനാണ്, ഞാൻ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ഒരു ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാതെ, അലസതയില്ലാതെ ഉത്സാഹത്തോടു കൂടി എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്. യമേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേഭി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ആരാണോ എന്റെ ആജ്ഞയ്ക്കനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുന്നത്, പിന്നെ അസൂയയില്ലാതെ ഭഗവാന് വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നത് ആരാണോ അവർക്ക് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അപ്പൊ ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടല്ലോ, അതിന്റെ കുടുക്കിൽ നിന്ന് മോചനം നേടാൻ ആർക്ക് സാധിക്കും? ഒന്ന്, ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് കർമ്മങ്ങൾ നിർവഹിക്കുക. പിന്നെ അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മത്തിന്റെ ഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് ഇവിടെ എന്താ പറയണത്? സൂയന്തോ നാനു തിഷ്ടന്തി മയമതം സർവജ്ഞാന വിമൂഢാസ്താൻ വിത്തി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവർ ഒട്ടും അറിവില്ലാത്തവരും മൂഢനും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യും. അപ്പൊ നേരെ മറിച്ച് അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിച്ചുകൊണ്ടിരിക്കുന്നവര്, അനുസരിക്കാതിരിക്കുന്നവരെ ആരായിട്ട് കാണേണ്ടത്? അവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരുമായിട്ടാണ് അവരെ കാണേണ്ടത്. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങള് വിഫലമാക്കപ്പെടുകയും ചെയ്യും. അപ്പൊ അവർക്ക് പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ ഫലങ്ങൾ വിഫലമാക്കപ്പെടുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കുന്നത് ആരാണോ, അനുസരിക്കാതിരിക്കുന്നത് ആരാണോ, അവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരുമായിട്ടാണ് കണക്കാക്കേണ്ടത്. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങള് വിഫലമാക്കപ്പെടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ നമ്മൾ അസൂയാത്തോടു കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുക അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കുന്നവരെ എന്ത് ചെയ്യുന്നില്ല? ഭഗവാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയാം. അങ്ങനെയുള്ളവര് മൂഢന്മാരാണ്. അവര് ആത്മസാക്ഷാത്കാരം നേടി ശ്രമിക്കുന്ന യജ്ഞങ്ങളൊക്കെ എന്താണ്? അതൊക്കെ വെറുതെയാണ്, അവർക്കത് നടക്കാനായിട്ട് പോകുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ അടുത്ത് ചോദിക്കുന്നത്? അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്ന വിവാർഷ്ണേയ ബലാതിവാനി യോജിതഃ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കാണ്, വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ, എന്തുകൊണ്ടാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? എന്തുകൊണ്ടാണ്? അപ്പൊ അയാൾക്ക് ഇഷ്ടമില്ലെങ്കിലും ബലാത്കാരേണ ആ പാപം ചെയ്യാൻ കാരണമാകുന്നത്, പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഭഗവാനോട് എന്തിനാ വിളിക്കുന്നത്? വാർഷ്ണേയ എന്ന് വിളിക്കുന്നത്. വൃഷ്ണികുലത്തിൽ പിറന്നവനെ, വാർഷ്ണേയ, എന്തുകൊണ്ടാണ് ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിലും പാപം ചെയ്യാനായിട്ട് പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ എന്താ ഭഗവാൻ ഇവിടെ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ ഏഷാ ക്രോധ ഏഷാ രജോ ഗുണാ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്? ഈ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും, രജോ ഗുണം നമ്മളിപ്പോ പറഞ്ഞ 3 ഗുണങ്ങൾ അല്ലെ, അതില് രണ്ടാമത്തതാണ് രജോ ഗുണം. അപ്പൊ ഈ രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഉണ്ടായിട്ട് നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ക്രോധം വരും. അതാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത. അപ്പൊ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ കാരണം എന്താണ്? കാമം. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഈ കാമമാണ് നമ്മുടെ ഇഹലോകത്തിലെ ശത്രു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് അർജുനനോട്. അപ്പൊ നമ്മുടെ ഇഹലോകത്തിലെ ശത്രുവാണ് കാമം. ആ കാമമാണ് നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അതാണ് നമ്മുടെ ശത്രു എന്ന് ഭഗവാൻ പറയാണ്. ആ കാമം എങ്ങനെയാണ് നമ്മൾ ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. ധൂമേനാമ്രിയതേ വന്യർ യഥാ ദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേദമാവൃതം. പുക തീന എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ പുക തീന എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയുമാണ് ഈ ജീവാത്മാവിന് വ്യത്യസ്തമായ അളവുകളില് കാമം ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ പ്രകാരമാണ് പുക തീന എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ, അങ്ങനെ 3 തരത്തില് ജീവാത്മാക്കളെ കാമം ആവരണം ചെയ്തിരിക്കുകയാണ്. അതെ, ഓരോരുത്തരിലും ആയിട്ടാണ് പറയുന്നത്. അപ്പൊ ഒന്നാമത്തത് പുക തീന എന്ന പോലെ എന്ന് പറഞ്ഞാല് മനുഷ്യരിലിരിക്കുന്ന ജീവാത്മാക്കളെ കാമം ആവരണം ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. അതായത് നമുക്ക് എത്ര പുകയാണെങ്കിലും, തീ കത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ അവിടെ എത്ര കട്ട പുകയാണെങ്കിലും ഒരു ചെറിയൊരു കാറ്റ് വന്നാൽ എന്താ സംഭവിക്കുക? ആ പുക മുഴുവനും പോയിട്ട് തീ പെട്ടെന്ന് ആളിക്കത്തും. അതേപോലെയാണ് നമ്മുടെ മനുഷ്യരിലുള്ളിലിരിക്കുന്ന കാമത്തിന്റെ ആവരണം എന്ന് പറയുന്നത്. അതായത് ചെറിയൊരു സത്സംഗം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു എന്താ പറയാ ചെറിയതായിട്ടൊരു നമുക്കൊരു
ഒരു ഗൈഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തിലേക്ക് കടക്കാൻ സാധിക്കും? നമുക്ക് ആ കാമം മാറ്റാനായിട്ട് സാധിക്കും. ആ കാമത്തിന്റെ ആവരണം മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും മനുഷ്യർക്ക്. അതാണ് എന്ത് പറയുന്നത് അവിടെ, പുക തീന എന്ന പോലെ എന്ന് പറയാൻ കാരണം ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ പുക മാറി തീ കത്തുന്നത് പോലെ നമുക്കൊരു സത്സംഗം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു നല്ലൊരു സജ്ജന സമ്പർക്കം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനുഷ്യരിലുള്ളിൽ ആ കാമത്തിന്റെ ആവരണം മാറ്റാനായിട്ട് സാധിക്കും. രണ്ടാമത്തത് പൊടി കണ്ണാടി എന്ന് പറയുന്നത് രണ്ടാമത്തെ പറയുന്നത് പക്ഷിമൃഗാദികളുടെ ഉള്ളിലിരിക്കുന്ന ആ കാമത്തിന്റെ ആവരണത്തെ കുറിച്ചാണ് പറയുന്നത്. പക്ഷിമൃഗാദികളുടെ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് പൊടി കണ്ണാടി എന്ന പോലെ. നമുക്ക് മുഖം നോക്കണമെങ്കിൽ ആ കണ്ണാടി ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മളത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയാലേ നമുക്കത് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അവിടെ നമുക്ക് എന്താവശ്യമാണ്? ഒരു പരിശ്രമം നമുക്ക് അവിടെ ആവശ്യമാണ്. ഒരു പരിശ്രമം ഉണ്ടെങ്കിലേ നമുക്കത് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ പക്ഷി മൃഗാദികൾ എന്ന് പറഞ്ഞാല് അപ്പൊ അവർക്ക് എന്താണ്, മനുഷ്യരെ പോലെ പെട്ടെന്നല്ല, അവർക്കൊരു പരിശ്രമം ആവശ്യമാണ്. അവർക്ക് ഒന്നും കൂടി ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരാം അവർക്ക്. അപ്പൊ അതാണ് എന്ത് രണ്ടാമത്തെ പറയുന്നത്, പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഒന്നും കൂടി ഒരു ശ്രമം അവർക്ക് ആവശ്യമാണ്. മനുഷ്യരെ പോലെ പെട്ടെന്ന് കിട്ടുന്നില്ല, ഒന്നും കൂടി വേണം. അതാണ് രണ്ടാമത്തെ പറയുന്നത്. മൂന്നാമത്തത് പറയുന്നത് എന്താണ്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഇപ്പൊ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് വൃക്ഷങ്ങളിൽ ഇരിക്കുന്ന ജീവാത്മാക്കളെയാണ് പറയുന്നത്. കാരണം ഈ ഗർഭാശയത്തിലിരിക്കുന്ന ഭ്രൂണം അത് വിചാരിച്ച പോലെ അതിന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. കാരണം ഒരു നിശ്ചിത പീരീഡ് ഉണ്ട്. 9 മാസമാണെങ്കിൽ 9 മാസം കഴിഞ്ഞാലാണ് അതിനെന്ത് വരുന്നത്, പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. അതുവരെ അതിനുള്ളിൽ ശ്വാസം മുട്ടി ഒരു ബന്ധവും ഇല്ലാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെയാണ് വൃക്ഷങ്ങളിലുള്ളിലിരിക്കുന്ന ജീവാത്മാക്കള്. ആ വൃക്ഷത്തിന് അനങ്ങാൻ പറ്റുന്നില്ല, അതിന്റെ ഫീലിങ്സ് പ്രകടിപ്പിക്കാൻ പോലും ആർക്ക് സാധിക്കില്ല? ഈ വൃക്ഷങ്ങളിലുള്ളിലിരിക്കുന്ന ജീവാത്മാക്കൾക്ക് സാധിക്കില്ല. പക്ഷെ മനുഷ്യരാണെങ്കിലും മൃഗങ്ങളായാലും എന്താണ്, അവർക്കത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട് ജീവാത്മാക്കളുടെ ഫീലിങ്സ്. പക്ഷെ വൃക്ഷങ്ങൾക്ക് അതൊന്നും സാധിക്കില്ല. അത് എത്ര നാളാണോ ഉള്ളത് അത്രയും നാൾ അങ്ങനെ നിന്നതിന് ശേഷം മാത്രമാണ് അതിന് എന്ത് സാധിക്കുന്നത്, അതിന്റെ ആ കാമത്തിന്റെ ആവരണം മാറ്റാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിന് കുറെ ജന്മങ്ങൾ, കുറെ സമയം എടുക്കും അതിനെന്ത് വരാനായിട്ട്, തിരിച്ചു വരാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ 3 തരത്തിൽ നമ്മൾ താരതമ്യപ്പെടുത്തി പറയുന്നത്. ഒന്ന് പുക തീയൻ എന്ന പോലെ എന്ന് പറഞ്ഞാല് മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്ന മനുഷ്യരുടെ ജീവാത്മാക്കളിൽ ഇരിക്കുന്ന കാമാവരണത്തെ കുറിച്ച് പറയുന്നു. പൊടി കണ്ണാടി എന്ന് പറഞ്ഞാല് പക്ഷിമൃഗാദികളിൽ ഇരിക്കുന്ന കാമത്തിന്റെ ആവരണാണ്. മൂന്നാമത്തത് ഗർഭാശയം ഭ്രൂണത്തെ എന്ന് പറഞ്ഞാല് വൃക്ഷങ്ങളിലുള്ളിരിക്കുന്ന ജീവാത്മാക്കളുടെ എങ്ങനെയാണ് കാമം ആവരണം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അടുത്തത് ഇന്ദ്രിയാണി മനോ ബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതേർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നു. അപ്പോ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇതൊക്കെയാണ് എന്തിന്റെ ഇരിപ്പിടങ്ങള്? കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. അവയിൽ കൂടി കാമം എന്ത് ചെയ്യാണ്? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നു. അപ്പോ ഈ ഇന്ദ്രിയങ്ങള്, മനസ്സും ബുദ്ധി ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടം. അവയിൽ കൂടി കാമം എന്താ ചെയ്യണം? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് 3 കാര്യങ്ങളാണ്. ഒന്ന് ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി. ഈ 3 സ്ഥലമാണ് എന്ത്? കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. അപ്പൊ ഈ കാമം എന്ത് ചെയ്യും? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്തിട്ട് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥ ജ്ഞാനാണെങ്കിൽ ജീവാത്മാവിന് അറിയാം ഇത് ശരിയല്ല എന്നുള്ളത്. പക്ഷെ ആ യഥാർത്ഥ ജ്ഞാനത്തെ അതെന്ത് ചെയ്യും? ആവരണം ചെയ്തു വെച്ച് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത്തോമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരെയും ഇല്ലാതാക്കുന്ന കാമത്തെ നശിപ്പിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായിട്ടുള്ള കാമത്തെ മുരടിപ്പിക്കാനാണ് ആദ്യം പറയുന്നത്. നമ്മൾ ഫസ്റ്റ് അപ്പൊ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ആദ്യം. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മളോട് പറഞ്ഞത് തന്നെയല്ല. അപ്പൊ ഇവിടെയും എന്താ പറയണത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് പാപമുദ്രയായിട്ടുള്ള കാമത്തെ മുരടിപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ നമുക്ക് ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരെയും ഇല്ലാതാക്കുന്ന കാമത്തെ നശിപ്പിക്കാനായിട്ട് സാധിക്കും.
ഇന്ദ്രിയാണി പരാണ്യ പൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ എന്താ പറയുന്നത്? ഒരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ? അതായത് ജഡപദാർത്ഥം വെച്ച ശരീരത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് കർമ്മേന്ദ്രിയം. കർമ്മേന്ദ്രിയത്തെക്കാൾ ശ്രേഷ്ഠം മനസ്സ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠം ബുദ്ധി, ബുദ്ധിയേക്കാൾ ഉന്നതനായിട്ടുള്ളത് ആത്മാവ്. ആത്മാവ്, ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങള്, ഇന്ദ്രിയങ്ങള്, പിന്നെ ജഡപദാർത്ഥ ശരീരം, അങ്ങനെയാണ് പോകുന്നത്. അപ്പോ ഇവിടെ തന്നിരിക്കുന്ന പിക്ചറില് നമ്മള് ശരീരം, രഥത്തിൽ സഞ്ചരിക്കുകയാണ്. അതായത് 5 കുതിരകളുള്ള ഒരു തേരില് സഞ്ചരിക്കുകയാണ്, ഒരു വ്യക്തി സഞ്ചരിക്കുകയാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഈ 5 കുതിരകൾ എന്ന് പറഞ്ഞാൽ 5 ഇന്ദ്രിയങ്ങളാണ്. രഥം എന്ന് പറയുന്ന, തേര് എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അതിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ആത്മാവ്. അതിന്റെ കടിഞ്ഞാണാണ് മനസ്സ്. ആ തേരാളിയാണ് ബുദ്ധി. അപ്പോ നമ്മള് ശരിക്കും ആ തേരില് സഞ്ചരിക്കുന്ന വ്യക്തിയുടെ, നമ്മളൊരു വണ്ടിയിൽ പോകുമ്പോ ആ വണ്ടിയിലിരിക്കുന്ന വ്യക്തിക്ക് പോകേണ്ട സ്ഥലത്തേക്കാണ് വണ്ടി ഓടിക്കേണ്ടത് അല്ലെ? അപ്പൊ ഈ തേരില് പോകുമ്പോ എവിടേക്കാണ് പോകേണ്ടത്? അതിലിരിക്കുന്ന വ്യക്തിക്ക് എവിടേക്കാണ് പോകേണ്ടത്? അവിടേക്കാണ് എന്ത് പോകേണ്ടത്? ആ കുതിരകൾ പോകേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുതിരകളുടെ ഇഷ്ടത്തിനാണ് ആർക്ക് പോകേണ്ടി വരുന്നത്? ഈ ആത്മാവിന് പോകേണ്ടി വരുന്നു. പക്ഷെ ശരിക്കും ആത്മാവ് പറയുന്നിടത്തേക്കാണ് കുതിരകൾ പോകേണ്ടത്. പക്ഷെ പോകുന്നത് എങ്ങനെയാണ്? കുതിരകൾ പറയുന്നിടത്തേക്കാണ് ആത്മാവിന് പോകേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം. അത് ബുദ്ധി കൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിച്ച് ബുദ്ധിക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ബുദ്ധിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാല് എന്താണ്? നമ്മുടെ ആത്മാവ് എവിടേക്കാണോ പോകേണ്ടത് വിചാരിക്കുന്നു, അതിനനുസരിച്ച് ബുദ്ധിക്ക് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ അത്? ഹരേ കൃഷ്ണ. മാതാജി ഇതൊന്ന് പറയാമോ? ഹരേ കൃഷ്ണ മാതാജി. രഥം ശരീരം, പിന്നെ കുതിരകളാണ് ഇന്ദ്രിയങ്ങൾ, പിന്നെ സഞ്ചരിക്കുന്ന വ്യക്തി ആരാണ് പറഞ്ഞത്? ആത്മാവ്. ആത്മാവ്, കടിഞ്ഞാൻ മനസ്സ്, അത്രയാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? പിന്നെ തേരാളി ബുദ്ധി. തേരാളി ബുദ്ധി. തേര് നയിക്കുന്നത് ബുദ്ധി. അപ്പൊ നമുക്ക് എങ്ങനെയാ പോകേണ്ടത്? ശരിക്കും നമ്മൾ അതിൽ പോകുമ്പോ ആത്മാവിന് എവിടേക്കാണ് പോകേണ്ടത് അവിടേക്കാണ് രഥം കൊണ്ടുപോകേണ്ടത് അല്ലെ? പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ഇന്ദ്രിയങ്ങളും മനസ്സും വിചാരിക്കുന്നിടത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കണം? ഈ ബുദ്ധിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആത്മാവ് പറയുന്നതനുസരിച്ച് എന്ത് പ്രവർത്തിക്കും? ബുദ്ധി പ്രവർത്തിക്കും. അപ്പൊ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे कृष्ण. മാതാജി പ്രണാമം. ഗോപാലകൃഷ്ണൻ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. അപ്പോ നമ്മളെ ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. നമുക്കൊന്ന് ആദ്യം തന്നെ, എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു പോകാം കേട്ടോ. മാതാജി എപ്പോഴാ തുടങ്ങിയത്? ഞാനിപ്പോ കേറിയുള്ളൂ. പ്രഭുന്റെ ക്ലാസ് ആയിട്ടില്ല പ്രഭു. എത്ര മണിക്കത്? എത്രയ്ക്കാ? അത് 7:45. ശരി ശരി ശരി. ഞാനിപ്പോ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. തദ്ദേകം വധ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? തദ്ദേകം വധ, ആ ശ്രേഷ്ഠമായ ഒന്നിനെ കുറിച്ച് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. ചതുരാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ? സന്യാസം. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് യജ്ഞം. അതായത് യജ്ഞം എന്നാൽ വിഷ്ണുവിന് അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള കർമ്മം.
അതെ, വിഷ്ണുവിന് അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. ബുക്കിൽ കറക്റ്റ് ആയിട്ട് കൊടുത്ത് വിഷ്ണുവിന് അർപ്പിച്ചുകൊണ്ട് ചെയ്യാം കേട്ടോ. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ദ്വാപരയുഗം, കലിയുഗം. കലിയുഗം. യുഗം, കലിയുഗം. നമ്മൾ ഏത് യുഗമാണ് ഇപ്പോ? കലിയുഗം അല്ലെ? കലിയുഗം. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്യ, രജോ, തമോ. തമോഗുണം, രജോഗുണം. രജോഗുണം, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. 30ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എല്ലാ പ്രവൃത്തികളും ഭഗവാനിൽ അർപ്പിച്ച് എല്ലാ കർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ ഇല്ലാതെ ഇല്ലാതെ ചെയ്യാനായിട്ട് എല്ലാ പ്രവർത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ലാഭേച്ഛയില്ലാതെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ നമ്മള് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. 32ാമത്തെ ശ്ലോകത്തിൽ പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥാക്കുന്നത്? പൂർണ്ണത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാത്തവൻ അറിവില്ലാത്തവനും മൂഢനുമായി കണക്കാക്കപ്പെടുന്നു. അല്ല, പൂർണ്ണത എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? 32ാമത്തെ ശ്ലോകത്തില്, അതായത് ഈ ജീവാത്മാവിനെ പരമാത്മാവായിട്ട് ബന്ധിപ്പിക്കുക. അതാണ് നമ്മള് ആത്മസാക്ഷാത്കാരം നേടാന്ന് പറയില്ല, അതാണ് പൂർണ്ണത. അതായത് ആത്മാവിന് സാക്ഷാത്കാരം കിട്ടുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ അടുത്തേക്ക് എത്തുമ്പോ അല്ലെ? അപ്പൊ പൂർണ്ണത എന്ന് വെച്ചാല് ആ ജീവാത്മാവിന് പരമാത്മാവിനായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നതാണ് എന്ത്? പൂർണ്ണത എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്. 36ൽ ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? വാർഷ്ണേയ എന്നാണ് പറയുന്നത്. ഇഹലോകത്തിലെ ശത്രു എന്താണ്? കാമമാണ് ഇഹലോകത്തിലെ ശത്രു. പൊടി മൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? പക്ഷിമൃഗാദികളുടെ കാമം. അപ്പൊ മൃഗാദികൾ എങ്ങനെയാണ് കാമം ആവരണം ചെയ്തിരിക്കുന്നതാണ് പൊടി മൂടിയ കണ്ണാടി നമുക്ക് കാണിച്ചു തരുന്നത്, സൂചിപ്പിച്ചത്. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതെല്ലാമാണ്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, മനസ്സ്, ബുദ്ധി. ഇതാണ് കാമത്തിന്റെ